ജിയന്ന ഫിറ്റ്നസ്കെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഡ്രീം കേക്കിന്റെ ഒരു വീഡിയോ എടുക്കാനായി ശ്രമിക്കുകയായിരുന്നു, പക്ഷെ ആ വീഡിയോ പാളിപ്പോയി. ഞങ്ങളുടെ ATVയില് കേക്ക് വാങ്ങി വരുന്നതാണ് ഞങ്ങൾ എടുക്കാൻ ശ്രമിച്ച വീഡിയോ. ആദ്യം ഞങ്ങൾ എടുക്കാൻ ശ്രമിച്ച ഷോട്ട് ഞാൻ വണ്ടിയിൽ കേക്ക് വാങ്ങിക്കൊണ്ട് വന്ന് നിർത്തി അമ്മമാർക്ക് കേക്ക് കൊടുക്കുന്നതായിട്ടാണ്. ആദ്യം ഞങ്ങള് മഴ കാരണം വണ്ടി ഓടിച്ച് കയറുന്ന ആ ഭാഗം പിന്നീടാണ് എടുത്തത്. ആ സമയത്ത് നിയന്ത്രണം വിട്ട് ഈ ഭാഗത്തേക്ക് വണ്ടി ഇടിച്ചു കയറുകയായിരുന്നു. ഞങ്ങളുടെ വണ്ടിക്ക് കുറച്ച് തകരാറുകളൊക്കെ സംഭവിച്ചു. അത് അണ്ണ വന്ന് ഞങ്ങൾക്ക് ശരിയാക്കി തന്നു. അതിന്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് ചാനലിൽ കാണാൻ പറ്റുന്നതാണ്. ഞങ്ങള് ഡ്രീം കേക്കിന്റെ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് ഞങ്ങളത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം വാങ്ങിച്ചു നോക്കിയതാണ്. ആദ്യമേ ഞാൻ ഒരു സ്പൂൺ എടുത്ത എൻ്റെ അനിയൻ ജിവാന് കൊടുത്തു. അവനത് വളരെ ഇഷ്ടപ്പെട്ടു. സാധാരണ അവന് ക്രീം കേക്ക് ഇഷ്ടമുള്ളതല്ല, പക്ഷെ അവന് ഡ്രീം കേക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ കിച്ചുവിനാണ് കൊടുത്തത്. അവന് ക്രീം കേക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ കേക്കും അവന് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നീട് ഒരു സ്പൂണും കൂടി എടുത്ത് ഞാൻ കഴിച്ചു നോക്കി. എനിക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് 3 പേർക്കും കേക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും മാറി മാറി കഴിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഞങ്ങൾ അച്ഛയ്ക്കും അമ്മയ്ക്കും കൊടുത്തു. അവർക്കൊക്കെ കേക്ക് വളരെ ഇഷ്ടമായി. ഇതോടെ ഈ ചെറിയ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. ഞങ്ങളുടെ ATV ഒക്കെ നന്നാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കൂടുതൽ ATV ഓടിക്കുന്ന വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.